എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോഴ്സിൻ്റെ കിറ്റ്, അതായത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഫ്രണ്ടിലെ ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ലെറ്റർ ബാഡ്ജിങ് ആയിട്ടുള്ള ഒരു കിറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു കിറ്റ് കയറ്റാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാനായിട്ട് പോണത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഈ വണ്ടിയിൽ മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഫോഴ്സിൻ്റെ കിറ്റ്, അതേപോലെ തന്നെ റബ്ബറിൻ്റെ ലിപ്പ്, അതേപോലെ തന്നെ ഫ്ലാപ്പ്, പിന്നെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിലെ ഫൈബർ പാച്ചയിൽ, അതായത് ഫുള്ള് വാട്ടറിലേക്ക് കറന്നു ടോപ്പ്, ഫുള്ളായിട്ട് തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ട്, അത് കാരണം കാലിയർ റിമൂവ് ചെയ്തിട്ട് ഫുള്ള് ഫൈബറിൻ്റെ ഫസ്റ്റ് കോട്ട് അടിച്ച് സെക്കൻഡ് കോട്ട് അടിച്ച് അതിൻ്റെ ഫിനിഷിങ് കോട്ട് അടിച്ചിട്ടാണ് നമ്മളത് ലെയർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. വാട്ടർ ലീക്കേജിന് ഒരു പരിധി വരെ ഒരു മുതൽക്കൂട്ട തന്നെയാണ് ഈ ഒരു ഫൈബർ പാച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഫോഴ്സ് കിറ്റ് പറ്റിയുണ്ട്, അതിനോടൊപ്പം വരുന്ന ലൈറ്റ് വർക്ക് കാര്യങ്ങൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്കേട്ടിങ്ങിൻ്റെ തൊട്ട് താഴെയിട്ട് ഫുള്ള് റബ്ബർ ലിപ്പ് കൊടുത്തിട്ടുണ്ട്, ചുറ്റും അതായത് മൂന്ന് സൈഡിലും ലിപ്പ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി നമ്മുടെ മെയിനായിട്ടുള്ളൊരു ഐറ്റാണ് ഫ്ലാപ്പ്, സ്റ്റീൽ വിത്ത് ചെയിൻ വരുന്ന ടൈപ്പ് ഫ്ലാപ്പ് ഉണ്ട്, അത് നാല് ഫ്ലാപ്പ്, അതേപോലെ തന്നെ ചിറക് കാര്യങ്ങളാണ് നമ്മൾ അതിനകത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു ആഴ്ചത്തെ വർക്കാണ് അതിന് വരുന്നത്. ഏകദേശം ഒരു 25,000 to 50,000 രൂപ വരെ റേഞ്ചുള്ള എമൗണ്ടാണ് ഇതിന് കോസ്റ്റ് വരിക. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയ വർക്കാണെങ്കിലും നമ്മളെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഇതേമാരത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. ഇതേമാരി ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻ്റ് അയയ്ക്കുക. അതേപോലെ അടുത്തുള്ള ഫ്രണ്ട്സിന് കാര്യങ്ങൾക്കൊക്കെ ഇതേമാരത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.